ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണുന്നത് പോലെ തന്നെ കണ്ട ഒരു ആൽമരത്തിന്റെ അടുത്താണ്. അതായത് ഇന്ത്യയിലെ തന്നെ ആറാമത്തെ വലിയ ആൽമരാണിത്. ഇതിന്റെ പേര് ബിഗ് ബാനിയൻ, ഇംഗ്ലീഷില് കന്നഡത്തിൽ പറയും ദൊഡ്ഡ ആലട മര എന്ന് പറയും. ഇത് കെങ്കേരിന്ന് കുറച്ച് മാറിയിട്ടാണ്, അതായത് സിറ്റിന്ന് ഒരു 27-30 കിലോമീറ്റേഴ്സ് ഉണ്ട് ഇവിടേക്ക് എത്താനായിട്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരമാണെന്ന് വിശ്വസിക്കാൻ പാടാണ്. അതെ, ഇതിന്റെ തന്നെ കുറെ റൂട്ടുകൾ താഴേക്ക് ഇങ്ങനെ വന്നിട്ട് പരന്ന ഒരു 2 ഏക്കർ സ്ഥലത്ത് ഈ മരം തന്നെയാണ്. 2 ഏക്കർ സ്ഥലമുണ്ട്. പിന്നെ 400 വർഷം പഴക്കമുണ്ട് ഈ മരത്തിന്. അവര് കണക്ക് വെച്ചിട്ടുണ്ട് എത്ര വേര് താഴെ മുട്ടിയിട്ടുണ്ട്, എത്ര വേര് താഴെ മുട്ടാതെ. അങ്ങനെ എല്ലാ കണക്കും അവര് ഇവിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊരു കാണേണ്ട സംഭവം തന്നെയാണ്. കുറെ നാളായി നമ്മളിങ്ങനെ വിചാരിക്കുന്നു ഈവനിങ്ങിലൊക്കെ വന്ന് ജസ്റ്റ് റൗണ്ട് ഒക്കെ അടിച്ച് പോകാൻ പറ്റിയ. അതെ, കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല അടിപൊളി ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് നമുക്ക് സെറ്റാക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും വരിക, കാണുക, ആസ്വദിക്കുക.